guys, welcome to Janex. ഇന്ന് നമ്മൾ BMWന്റെ മോട്ടോർ റാഡിലാണ് നിൽക്കുന്നത്. Come on, join me. ഇന്ന് നമ്മൾ വാക്ക് അറൗണ്ട് ചെയ്യാൻ പോകുന്നത് BMWന്റെ സ്പോർട്സ് സെഗ്മെന്റിലുള്ള BMW G310RR മോഡലാണ്. ഒരു സിംഗിൾ സിലിണ്ടർ 4-stroke 312cc എഞ്ചിനാണ് BMW ഈ ബൈക്കിനായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ട്രാക്കോ സ്പോർട്സ് ആൻഡ് റെയിനോ urban ഇങ്ങനെ 4 ഡിഫറെൻറ്റ് റൈഡിംഗ് മോഡ്സ് ആണ് ഈ ബൈക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. In Traco Sport mode, 9700 rpmൽ 34 PS പവറും 7700 rpmൽ 27 Nm ടോർക്കുമാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. In Rain and Urban mode, 7700 rpmൽ 26 PS പവറും 6700 rpmൽ 25 Nm ടോർക്കുമാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ട്രാക്ക് മോഡിൽ 160 km/h മാക്സിമം സ്പീഡുള്ള ഈ മോഡലിന് 0 to 100 km/h അച്ചീവ് ചെയ്യാനായിട്ട് വെറും 7.36 സെക്കൻഡ്സ് മാത്രം മതി. 174 kg കർവ് വെയ്റ്റുള്ള ഈ ഒരു ബൈക്കിൽ 11 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഫ്യൂൽ ടാങ്കാണ് BMW പ്രൊവൈഡ് ചെയ്തത്. "17" അലോയ് വീലുള്ള ഈ മോഡലിൻ്റെ ടയർ സൈസിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറിൽ മിഷ്ലിൻ്റെ 110/17 R17ഉം റിയറിൽ 150/60 R17ഉമാണ് കൊടുത്തിട്ടുള്ളത്. 1365 mm വീൽ ബേസും 180 mm ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് ഈ മോഡലിന് BMW പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. DRLs, ഹെഡ്ലാമ്പ്സ്, ടെയിൽ ലാമ്പ്സ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം തന്നെ LED-യിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആഡഡ് സേഫ്റ്റിക്കായി സിംഗിൾ ചാനൽ ABSും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് BMW ഈ മോഡലിൽ. "6.7" നല്ല വിസിബിലിറ്റിയുള്ള TFT ഡിസ്പ്ലേ ഉണ്ടെങ്കിലും ബ്ലൂടൂത്ത് പോലുള്ള മോഡേൺ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഈ മോഡലിൽ മിസ്സിംഗ് ആയത് കാണാം. G310RRൻ്റെ ഒരു സ്പെഷ്യൽ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഹോപ്പിംഗ് ക്ലച്ചാണ്. നമുക്കിനി ഈ ബൈക്കിൻ്റെ എക്സോസ് നോട്ട് ഒന്ന് കേട്ടാലോ.
നിങ്ങൾക്കിനി മൈലേജിനെ കുറിച്ച് അറിയാൻ താല്പര്യമില്ലേ? റെയിൻ ഓർ urban മോഡിലാണെന്നുണ്ടെങ്കിൽ 30 km/L ആണ് കമ്പനി ഓഫർ ചെയ്യുന്ന മൈലേജ്. ഇനി ട്രാക്ക് ഓർ സ്പോർട്ട് മോഡിലാണെന്നുണ്ടെങ്കിൽ അത് 20 to 25 km ആയാണ് മാറുന്നത്. ഈ മോഡലിന് കമ്പനി 3 years അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ 3 years കഴിയുന്നതിന് മുൻപായി നമുക്ക് 2 years എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കാം. എല്ലാവർക്കും സർവീസ് കോസ്റ്റിനെ കുറിച്ച് അറിയാൻ ചെറിയ താല്പര്യം ഉണ്ടായിരിക്കും അല്ലേ? ഫസ്റ്റ് സർവീസ് വരുന്നത് 1000 കിലോമീറ്ററിലാണ്. അതിന് അറൗണ്ട് 7000 ആയിരിക്കും സർവീസ് കോസ്റ്റ് വരുന്നത്. പിന്നീട് ഓരോ 10,000 കിലോമീറ്റേഴ്സിലും നമ്മൾ പീരിയോഡിക് ആയുള്ള സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എഗെയിൻ സെയിം പ്രൈസ് തന്നെയായിരിക്കും അതിന് വരുന്നുണ്ടായിരിക്കാം. ഇനി 20,000 കിലോമീറ്ററിലായിരിക്കും നമ്മൾ മേജർ ആയിട്ടുള്ള സർവീസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിന് 15,000 to 20,000 ആയിരിക്കും സർവീസ് കോസ്റ്റ് വരുന്നത്. BMW G310RRന് 2 കളർ വേരിയൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വൈറ്റ് ആൻഡ് ദെൻ ബ്ലാക്ക്. വൈറ്റ് വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 3,14,000 ഓൺ റോഡ് പ്രൈസ് 4,10,000 ആണ്. ഈ ബ്ലാക്ക് വേരിയൻറ്റിന് 3 lakhs ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ആൻഡ് 3,93,000 ആണ് ഓൺ റോഡ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് BMW G310RRൻ്റെ വിശേഷങ്ങൾ. ആൻഡ് ഈ ഒരു മോഡലിന് ഒരു ഹൈ എൻഡ് സിബ്ലിംഗ് കൂടെയുണ്ട്. അത് BMW S1000RR ആണ്. ആ മോഡലിൻ്റെ വാക്ക് അറൗണ്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ, നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്തരം കോണ്ടൻറ്റ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു കോണ്ടൻറ്റുമായിട്ട് നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യാം. ടിൽ ദെൻ ബൈ.